കമോൺ എവരിബഡിയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മള് ഒരുപാട് സസ്പെൻസുകൾ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ഒരു ഗംഭീര കൗതുകങ്ങൾ ഒരുപാട് നിറഞ്ഞൊരു വീടിന്റെ മുമ്പിൽ എത്തിയിരിക്കുന്നത് അല്ലെ ബിഞ്ചു? വളരെ സ്പെഷ്യൽ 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 ഹൗസ്, വെരി സ്പെഷ്യൽ വീടാണ് കേട്ടോ. അതെ, നമ്മള് കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പ് ആമ്പിലാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. ആമ്പിലാടിലെ മാഷിന്റെ വീട്ടിലാണ്, ഒതയോത്ത് വീട്. അപ്പം മാഷ് എന്ന് പറഞ്ഞാൽ ചില്ലറകാരനല്ല കേട്ടോ, വളരെ ബ്രില്യന്റ് ആയ ഒത്തിരിയേറെ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്ന ഒരു മാഷാണ്. കേട്ടറിഞ്ഞതിനേക്കാൾ കൂടുതൽ വീടിന്റെ ഉള്ളിൽ കയറി നോക്കിയപ്പോഴാണ് ശരിക്കും ഞെട്ടിയത്. ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. സ്പെഷ്യൽ താങ്ക്സ് പറയാനുണ്ട് കേട്ടോ, ഞങ്ങളുടെ ഒരു ഫ്രണ്ടായ അതുൽ എ കെ എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഒരു ജൂനിയർ ആണ്, അവനാണ് ഈ സാറിന്റെ നമ്പർ നമുക്ക് ഒപ്പിച്ചു തന്നത്, സ്പെഷ്യൽ മെൻഷൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സ്പെഷ്യൽ താങ്ക്സ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇത് ഒരു പടിപ്പുര കടന്നിട്ട് വേണം കിടക്കാനായിട്ട്. ഇതല്ല ഈ വീടിന്റെ പ്രധാന കവാടം, അത് വേറെ വശത്താണ്. പക്ഷെ നമുക്ക് ഒരു രസത്തിന് വേണ്ടിട്ട് ഈ പടിപ്പുര കടന്ന് ഉള്ളോട്ട് കയറല്ലോ. ഇതിന്റെ കൂടെ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്, ഈ വീട് ഡിസൈൻ ചെയ്തത് സാറ് തന്നെയാണ്. ഇനി ഈ വീടിന്റെ ഞെട്ടിക്കുന്ന കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. അത് മാത്രമല്ല, വെറും നാലേ നാല് പണിക്കാരെ ഉണ്ടായിരുന്നു പറഞ്ഞു, തീർക്കാം. അഞ്ചു വർഷം കൊണ്ടാണ്. എന്തെങ്കിലുമൊക്കെ പറയൂ. നമസ്കാരം, ഔദ്യോഗികമായിട്ട് വെൽക്കം ചെയ്തു. പ്രേക്ഷകർക്ക് ഒരു ഹായ് പറഞ്ഞേ. പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഒരു ഹായ്. സാറിന്റെ ഒരു ഡ്രീം പ്രൊജക്റ്റ് ആണ്, സാറ് തന്നെയാണ് ഡിസൈൻ ചെയ്തത് അല്ലെ? എന്തൊക്കെയാ കൊറേ കൗതുകങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് സാറ് തന്നെ. സാറിലൂടെ നമുക്ക് ഇതിന്റെ കൗതുകം നമുക്ക് ഓരോന്ന് കണ്ടു കണ്ടങ്ങ് പോവാം. അപ്പൊ മനസ്സിലാവല്ലോ. അപ്പൊ പിന്നെ തുറന്നോളൂ, കവാടം തുറന്ന് കയറട്ടെ. കണിമംഗലം കൗരകത്തെ രാകേഷ് തമ്പുരാൻ. നമ്മള് വീടിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. പടിപ്പുര തുറന്ന് വന്നു അപ്പോഴാണ് ഈ വീട് കൃത്യമായിട്ട് മുഴുവനായിട്ട് കാണാൻ പറ്റുന്നുള്ളൂ. നമ്മളിങ്ങനെ പോകണം വീടിന്റെ ഉള്ളിൽ കേട്ടോ. ചുറ്റും നോക്കുമ്പോൾ തന്നെ ഒരുപാട് കരവരുതകൾ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് സിംഹം ഇടത്തും പിടിച്ചിട്ട് രണ്ട് സിംഹങ്ങളുണ്ട്, നടുക്കേ അതൊരു പൂച്ചമാറി. രസമായിട്ടുണ്ട്, നല്ല ഒരു പൂന്തോട്ടമൊക്കെ ആയിട്ട്. ഒതയോത്ത് ഹൗസ് എന്നാണ് പേര്. നമ്മൾ വീടിന്റെ ഉള്ളിലോട്ട് കയറാണ് കേട്ടോ. പുറമേയുള്ള കാഴ്ചകൾ നമുക്ക് പിന്നെ കാണിച്ചു കൊടുക്കാം അല്ലേ ബിഞ്ചു? യെസ്. വാവ്, നമ്മള് വീടിന്റെ ഉള്ളിലേക്ക് മെല്ലെ ഇന്ന് കയറുമ്പോൾ ഒരു നാലുകെട്ട് മാതൃകയില് നടുമുറ്റമുണ്ട്. ആ നടുമുറ്റത്ത് കാണുന്നൊരു ഒരു പോണ്ട്. അത് അത്യാവശ്യം നല്ല താഴ്ത്തമുള്ള നല്ല ആഴമുള്ള ഒരു പോണ്ടാണ് കേട്ടോ. വെള്ളം നിർത്തിയിട്ടില്ല. അത്യാവശ്യം കുളമായിട്ട് ഉപയോഗിക്കണമെങ്കിൽ ഈ വീടിന്റെ നടുക്ക് നമുക്ക് വേണമെങ്കിൽ താമര വളർത്താൻ. കൊച്ചുകുട്ടികളുള്ളതുകൊണ്ട് റിസ്ക് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇപ്പൊ വെള്ളമൊന്നും നിറച്ചിട്ടില്ല. അതിനുവേണ്ടി എല്ലാം സേഫ്റ്റിയും ചെയ്തു വെച്ചിട്ടുണ്ട്. സേഫ്റ്റി ചെയ്തു വെച്ചിട്ടുണ്ട്. മാത്രമല്ല ഒരു പടവുകളുണ്ട് കേട്ടോ, ഇറങ്ങി വരാനും കയറാനും ഒക്കെ ആയിട്ട് പടവുകളുണ്ട്. നല്ല രസമുണ്ട്. പിന്നെ ഈ ഒരു നടുമുറ്റമാണ് ഈ വീടിന്റെ എല്ലാ വെളിച്ചവും കൈകാര്യം ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഈ വീട് ഫുള്ള് നമുക്ക് കാണാൻ പറ്റുന്ന വെട്ടുകല്ലിന്റെ, ഇപ്പം മേൽക്കൂരയാണെങ്കിലും മേലാണെങ്കിലും വെട്ടുകല്ലിന്റെ ടൈൽസ് ആണ് എല്ലായിടത്തും. ടൈൽസ് അല്ല, സാർ അതിനുവേണ്ടി സ്പെഷ്യൽ യന്ത്രമൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഈ വീട് സാറിലൂടെ തന്നെ മനസ്സിലാക്കാം അല്ലേ. ഈ ടിവി 5D ടെക്നോളജി ഉള്ള ടിവി ആണെന്ന് പറഞ്ഞു സ്വന്തം കണ്ടുപിടുത്തം കിടത്തിട്ടുണ്ട്. ആ ടിവിയിൽ എന്ത് പ്രോഗ്രാം നടത്താലും അത് ഏത് ലൊക്കേഷൻ ആണോ, അപ്പൊ കുക്കറി ചാനലൊക്കെ ആണെങ്കിൽ വറക്കുന്ന പൊരിക്കുന്ന മണം ഒക്കെ നമുക്ക് കിട്ടും അല്ലേ. നമ്മൾ വീഡിയോ കണ്ട് കൊതി വിടുമ്പം ഇവർക്ക് സ്മെല്ലും കൂടെ കിട്ടി കൊതി വിടാനുള്ള ഒരു ഭാഗ്യമുണ്ട് കേട്ടോ. അത് സാറിന്റെ കണ്ടുപിടുത്തമാണോ? സ്വന്തം വികസിപ്പിച്ചെടുത്ത് ടെക്നോളജി കാര്യങ്ങളെല്ലാം. അതെ, ഉഷാർ. അതെന്താണ് നമ്മളിവിടെ എന്തെങ്കിലും നമുക്ക് സെൻസറിങ് അങ്ങനെ എന്തെങ്കിലും? അതെ, പിന്നെ ഇതിനകത്ത് വരുന്ന ഒരു സ്മെല്ലിന്റെ കുറെ കണ്ടെയ്നറുകൾ ഉണ്ട്. അപ്പൊ ഏത് പ്രോഗ്രാം വെക്കുകയാണെങ്കിലും അത് നമ്മളൊരു സോഫ്റ്റ്വെയറിലാണ് പ്രോഗ്രാം ലോഡ് ചെയ്യും. അപ്പൊ അതിനുശേഷം അതിന്റെ അകത്ത് ആ ഒരു ടൈം ഇന്നേ ഓരോ ടൈമിൽ ഓരോ ഫ്രെയിം കടന്നു പോകുമ്പോൾ അതിന് ഒരു ടൈം ഉണ്ടാവും. ആ ടൈം ഡിറ്റക്ട് ചെയ്യലാന്ന് നമ്മള് പിന്നെ ഉണ്ടാക്കിയ മെഷീന്റെ പ്രവർത്തനം. അപ്പം ആ ഒരു ടൈമിന് നമ്മൾ ഇതിലേക്ക് സോഫ്റ്റ്വെയർ പിന്നെ കൊടുത്തു കഴിഞ്ഞാല് പ്രോഗ്രാം ചെയ്തു കഴിഞ്ഞാല് അതിൽ വരുന്ന ആ എഫക്ട് നമുക്ക് കിട്ടും. ഇപ്പൊ അയൽക്കാരൊക്കെ ഒന്ന് കൊതിപ്പിച്ചേക്കാന്ന് വിചാരിക്കുകയാണെങ്കിൽ വെറുതെ എന്തെങ്കിലും ഒരു ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ വെച്ചിട്ട് വാതിലൊക്കെ തുറന്നിട്ടുണ്ടാക്കാം. കൊതിയും കിട്ടും, നമുക്കൊരു സുഖം കിട്ടും. ഓക്കെ, അപ്പൊ പിന്നെ ഈ വീടിന്റെ കയറി വരുമ്പോ രണ്ട് ഈ മുസ്ലിം തറവാടുകളിലേക്ക് പ്രത്യേക രണ്ട് പടാക്കോലായി അല്ലേ? പണ്ട് നമ്മള് പൊന്നാനി പോയപ്പോ കണ്ടുപോലെ രണ്ട് ഇരിപ്പിടം നേരെ ഓപ്പോസിറ്റ് ആണ്, അത് ടി വി നേരെ ഇപ്പുറത്തായിട്ടാണ്. പിന്നെ ഈ നടുമുറ്റത്തിന് ചുറ്റുമുള്ള വശങ്ങളുണ്ടല്ലോ, നല്ല രസമായിട്ട് എന്താ പറയുക, നാല് വരാന്തകൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന രീതിയിലുണ്ട്. ഓരോ വരാന്തയിലും ഓരോ സൈഡിലും ബെഡ്റൂമുകളുണ്ട്. ആ നല്ല നീല ലൈറ്റൊക്കെ കൊടുത്ത് നല്ല കിട്ടിലും ബെഡ്റൂം നമുക്ക് പിന്നെ കാണാം. അപ്പൊ ആദ്യം ഇവിടെ കാണാൻ കുറെ കാഴ്ചകളുണ്ട്. പിഞ്ചു ഫോളോ മീ. നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ മുന്നോട്ട് പോകണമെങ്കിൽ ഇവിടെ ഒരു പൂജാമുറി കാണാൻ പറ്റും. പൂജാമുറി ആ പൂജാമുറിയുടെ വാതിലുകൾ നിറയെ മണികൾ വെച്ചിട്ടുണ്ടല്ലേ. പിന്നെ നമ്മൾ ഇങ്ങനെ മുന്നോട്ട് പോവാണ്.
ഇവിടെ അടുക്കളയുണ്ട്, അവിടെയാണല്ലേ ഡൈനിങ്, ഓപ്പൺ ആയിട്ടാണ് അല്ലെ, ചെറിയൊരു മറയ്ക്ക് വേണ്ടിട്ട്, ചെറിയൊരു മറ വേണമല്ലോ എന്ന് പറഞ്ഞിട്ട് മറ. ഈ വീടിന്റെ ഭംഗിയായിട്ട് തോന്നുന്നത് എന്താണെന്നറിയോ, ഈ വെട്ടുകല്ലിന്റെ ഇത്, അതിന്റെ താഴെയായിട്ട് വൈറ്റ് ആയിട്ടുള്ള കരിക്കല്ലിന്റെ ഇതുണ്ട്, അത് ഈ ഇതിനകത്ത് ലൈറ്റും കൊണ്ടുവരുന്നുണ്ട്, നല്ല ഭംഗി കൊടുക്കുന്നുണ്ട്. ഈ ഒരു കൺസെപ്റ്റിലുള്ള ഒരു വീട് ഞാൻ ആദ്യമായിട്ട്, ഞാനും ആദ്യമായിട്ടാ കാണുന്നത്. നിങ്ങളും കണ്ടിട്ടുണ്ടാവും ചെറിയ ചെറിയ ഇതിന്റെ കൺസെപ്റ്റുകൾ ഉപയോഗിച്ചിട്ടുള്ളത്, പക്ഷെ ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ ഒരു വെറൈറ്റി വീട് കണ്ടിട്ടുണ്ടാവില്ല. ഇത് അടുക്കളയാണ്, അടുക്കളയുടെ വാള് നിറയെ മറ്റേ ടൈൽ ചെയ്തിരിക്കുകയാണ് അല്ലേ, അത് ഇവിടെ വെട്ടുകല്ലിന്റെ ഒന്നും നടന്നില്ല അല്ലേ. നിങ്ങള് വേറെ എന്ത് വേണേലും വെട്ടുകല്ലുണ്ട്, ഇത് അടുക്കള എനിക്ക് ടൈൽ കിട്ടണം പറഞ്ഞിട്ടുണ്ടാവും. അതെന്തറിയോ, അതെന്താ സംഭവം അറിയോ, ഈ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി എളുപ്പമുള്ളത് ടൈൽ തന്നെയാണ്. ടൈൽ തന്നെയാണ്, ഭിത്തിയിലോട്ട് എല്ലാം തെറിച്ചിട്ടുണ്ടെങ്കിലും എല്ലാം ക്ലീൻ ചെയ്യാൻ വേണ്ടിട്ട് ഇത് തന്നെയാണ്, അതാണ് ആപ്റ്റായിട്ടുള്ള ഐഡിയ. യെസ്, പിന്നെ അവിടെ ചെറിയൊരു വർക്ക് ഏരിയ പോലെ അപ്പുറത്തുണ്ട്, പിന്നെ അവിടുന്ന് ചിത്രപ്പണികളൊക്കെ ചെയ്ത് രസമാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇവിടെ തൊട്ടടുത്തുള്ള ആ ചെയ്ത ആളുടെ പേരെന്താണ്? അവര് ബാബു എന്നുള്ള ഒരാളും ധനേഷ് എന്നുള്ളതാണ് മെയിൻ ആയിട്ട്. അവരാണ് മെയിൻ ആയിട്ട് ഇതെല്ലാം ചെയ്തത്. സാറിന്റെ ഇഷ്ടത്തിനനുസരിച്ച് സാറിന്റെ കൂടെ കട്ടക്ക് നിന്ന ആൾക്കാരാണ്. പിന്നെ അവിടെ ചെറിയൊരു ഇരിപ്പിടം, അത്യാവശ്യം ലൈബ്രറി, ഒരു ഓഫീസ് സെറ്റപ്പിൽ ഉള്ള സ്റ്റഡി റൂം, കീബോർഡ്, രസമുള്ള ഒരു അക്വേറിയം, അതിന്റെ കൂടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്. ടോയ്ലറ്റ് ഉണ്ട്, ഒരു അത്യാവശ്യം അയൺ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണ് അല്ലേ. ഒരു റെസ്റ്റ്, ഒരു നമ്മുടെ മറ്റു കാര്യങ്ങൾ നടക്കാനുള്ള ഒരു ഏരിയ. ഇതെല്ലാം ഓപ്പൺ ഓപ്പൺ ആണല്ലേ, അങ്ങനെ എല്ലാം കെട്ടി തിരിച്ചിട്ടൊന്നുമില്ല, ഓപ്പൺ ആയിട്ട് തന്നെ. ഒരിടത്തുനിന്ന് വിളിച്ചാൽ അപ്പുറം വിളി കേൾക്കണം, ആ രീതി തന്നെ ചെയ്തിട്ടുണ്ട് അല്ലേ. ഇവര് കൂട്ടുകുടുംബം ആയിട്ടാട്ടോ ഇവിടെ ഇപ്പൊ താമസിക്കുന്നത്. അതെ, സാറ്, അച്ഛൻ, അമ്മ, അനിയനുണ്ട്, അനിയന്റെ ഫാമിലി ഉണ്ട്, എല്ലാരും കൂടെ ഒന്നിച്ച് താമസിക്കുന്നതിന്റെ ഒരു സുഖമില്ലേ. പിന്നെ ഇത്രയും വലിയ വീട് വേണമെങ്കിൽ ഒരാൾ ഒറ്റയ്ക്ക് താമസിക്കാൻ പറ്റും. എല്ലാവരും സാധാരണ ഇത്ര വലിയ വീട് വെച്ചാലും ആൾക്കാരെല്ലാരും ഒരു ചെറിയ ഫാമിലി, ഒരു രണ്ടു മൂന്ന് പേര് അങ്ങനെയൊക്കെ ആയിരിക്കും താമസിക്കുന്നത്. പക്ഷെ അതൊന്നല്ല, ഇവര് എല്ലാരും കൂടെ ഒന്നിച്ചാണ് ഇവിടെ താമസിക്കുന്നത്. അതിന്റെ ഒരു ഐശ്വര്യം ഇവിടെ കാണാനുണ്ട്. ഇതൊരു ഇവിടുത്തെ ഒരു ബെഡ്റൂം ആണ് കേട്ടോ, ആ മൊത്തൊരു നീലമയം. ഈ ബെഡ്റൂമിന് വേറെ പ്രത്യേകത ഉണ്ട്, ഒരു ഓപ്പൺ ബാത്റൂം ഉണ്ട് കേട്ടോ. ശരിക്കും ഓപ്പൺ ബാത്റൂമാണ്, സ്ലൈഡ് ചെയ്ത് മാറ്റാവുന്ന ഗ്ലാസ് ഡോറുകളുള്ള ഒരു ഡോർ ആണ് കേട്ടോ, ഒരു സെറ്റപ്പാണ്. ഇവിടെ ഒരു സമയം ഒരാൾക്ക് അല്ലേ. നമ്മളെ ഈ വീടിന്റെ ഉള്ളെന്ന് പറയുന്ന വെട്ടുകല്ല്, അതിന് താഴെയായിട്ട് വൈറ്റ് സ്റ്റോണ്, ആ രീതിയിലൊക്കെ ആണ് ഭിത്തിയൊക്കെ ചെയ്തിരിക്കുന്നത്. പക്ഷെ ബെഡ്റൂമിന്റെ ഉള്ളിലോട്ട് വരുവാണെങ്കിൽ ഭയങ്കര ഡിഫറെന്റ് ആയിട്ട്, നമ്മുടെ മോഡേൺ ബെഡ്റൂം എങ്ങനെയായിരിക്കും ആ രീതിയിലാണ് കേട്ടോ എല്ലാ ബെഡ്റൂമും സെറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ. അത് പിന്നെ നമ്മളെ അലമാര ഇതിൽ ചെയ്താണ്. പക്ഷെ എല്ലാ അലമാരകളും ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാല് ഇതിനകത്തൊരു പൂപ്പൽ വരുന്നൊരു പ്രശ്നമുണ്ട്. ഈ അടച്ചിട്ട് കഴിഞ്ഞാൽ ഫുൾ ക്ലോസ് ആയിട്ട് എയർ ടൈറ്റ് ആയിട്ട് പൂപ്പൽ വരുന്നുണ്ട്. അതിന് നമ്മൾ സ്പെഷ്യൽ ആയിട്ട് ഡിസൈൻ ചെയ്തൊരു ഓപ്പണിംഗ് കൊടുത്തിട്ട് ഹോൾ കൊടുത്തിട്ട് പിന്നെ അത് നെറ്റാണ്. അപ്പോ ജീവികളെന്ന് കിടക്കുമല്ലോ, അപ്പൊ എയർ പാസ് ചെയ്യും. അപ്പൊ ഉള്ളിൽ എന്ത് ചെയ്യില്ല, എയർ ടൈറ്റ് ആയിട്ട് നിൽക്കില്ല. ഞാൻ തന്നെ ഇങ്ങനെ ഒരു സ്മെല്ല് വന്ന് അപ്പൊ ഇങ്ങനെ കട്ട് ചെയ്ത് ഹോൾ എടുത്ത്, ഇത് നമ്മുടെ CPU അല്ലേ, കമ്പ്യൂട്ടർ CPU, CPUന്റെ മോളിൽ വരുന്നൊരു ഫാനിന്റെ വരുന്നൊരു ലോക്കാണ്, അത് നമ്മള് ഫിറ്റ് ചെയ്യുന്നത്. അത് കൊള്ളാട്ടോ, എല്ലാവർക്കും ഉപയോഗപ്പെടുത്താവുന്ന വീടുകളിലൊക്കെ, ഈ കൂടുതൽ ഈർപ്പമുള്ള വീടുകളിലൊക്കെ ഭയങ്കര പ്രശ്നമായിരിക്കും ഈ പൂപ്പലിന്റെ. അതിനൊരു പരിഹാരം സാറ് കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിന്റെ മരങ്ങളെല്ലാം ഉപയോഗിച്ചത് പഴയ പിന്നെ പഴയ മരത്തിന്റെ ഉരുപ്പിടി കൊണ്ടാണ് ചെയ്തത്. പഴയ വീടുകളിൽ, പഴയ വീടുകളിൽ കോസ്റ്റ് കുറഞ്ഞിട്ടില്ല. അതെന്റെ ഒരു ഫ്രണ്ട് തന്നാണ്, ഒരു സുജിത് സുജിത് എന്ന് പറയുന്നത് നമ്മളെ സ്കൂളിന്റെ മാനേജർ കൂടിയാണ്, അവനാണെനിക്ക് പിന്നെ തന്ന മരങ്ങളാണ്. അങ്ങനെ കിട്ടി. അങ്ങനെ നമ്മള് നാലുകെട്ടൻ ഈ വരാന്ത കഴിഞ്ഞിട്ട് നമ്മൾ മുകളിലത്തെ നിലയിലേക്ക് കയറാൻ പോവാണ്. എന്നെ പോലെ ഒരു ശരാശരി മനുഷ്യന് കഷ്ടിച്ച് കയറി പോകാൻ രീതിയിൽ, അതാണ് വീതി കുറഞ്ഞ രീതിയിലാക്കിയിരിക്കുന്നത്. അതായത് ആ ഒരു സ്റ്റൈലാണ്. നമുക്ക് കേറാൻ എന്തായാലും മുകളിലേക്ക് പോവാണ് കേട്ടോ. പക്ഷെ രസമല്ലോ മിഞ്ചു, ഇച്ചാനും കടന്നു പോകാനുള്ള നല്ല സ്പേസ് ഉണ്ട്. അപ്പൊ ഏത് മനുഷ്യനും വന്നാലും ഇത് എന്നെ വെച്ച് അളവെടുത്തുണ്ടാക്കിയതല്ല. ഇവിടെ നോക്കുമ്പോഴാണ് ഈ നാലുകെട്ടിന്റെ ആ ഒരു പ്രൗഢി ശരിക്കും കാണാനായിട്ട് പറ്റുന്നത്. ഓപ്പൺ വരാന്തയാണ് കേട്ടോ,
മൂന്ന് വശങ്ങളും ഓപ്പൺ വരാന്തയായിട്ട് കിടക്കുകയാണ്. അവിടെ മാത്രമായിട്ടാണ് ക്ലോസ്ഡ് ആയിട്ട് ഒരു ഭാഗമുള്ളൂ. ആ ഭാഗം വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഭാഗമാണ്, കാണിച്ചു തരാം. ഇവിടെ തന്നെയാണെങ്കിലും വേറൊരു കാര്യം ഞാൻ കണ്ടത് ഒരു ഓപ്പൺ ബെഡ്റൂം ആണ് കേട്ടോ. ബെഡ്റൂം എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു പകല ഒരു ഉച്ചയിറക്കത്തിനൊക്കെ പറ്റിയൊരു സ്ഥലം. കാറ്റും വെളിച്ചം ഒക്കെ കിട്ടുന്ന രീതിയിൽ നല്ല സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഏരിയ സെറ്റ് ചെയ്ത് കൊടുക്കാൻ വരുന്ന ഒരു സംഭവം. ഇവിടുത്തെ ഫർണിച്ചർ ആണെങ്കിലും വളരെ സ്പെഷ്യൽ ആണ്. കണ്ണാടി നോക്കി, ഇത് വേറെ കിടന്നോ കൊണ്ടുവന്നാണല്ലോ. വശങ്ങളൊക്കെ നല്ലൊരു കർട്ടൻ ഇട്ടിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഈ ഈർപ്പമൊന്നും തട്ടാതിരിക്കാനൊക്കെ നല്ലൊരു സൗകര്യത്തിന് വേണ്ടിയിട്ട്. പിന്നെ ഒരു ഗ്രാമഫോൺ, ഇതൊരു മ്യൂസിയം ആണെന്നൊക്കെ ചിലപ്പോൾ തോന്നിപ്പോകുന്ന രീതിയിലൊരു ഇതിന്റെ മുകളിൽ മച്ചായാലും കംപ്ലീറ്റ് വുഡൻ ആണല്ലേ. വലിയൊരു ഏരിയനെ വുഡൻ ചെയ്തെടുത്തിട്ടുണ്ട്. പ്ലാവ് ആണല്ലേ, പ്ലാവ് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഇതിന്റെ ഭംഗി എന്താറിയ, ഈ അമ്പലത്തിലൊക്കെ ഉള്ള പോലെ ഇച്ചിരി ഉന്തിയിട്ടുള്ള ആ രീതിയിലാണ് ഇതിന്റെ പുറമെ നിന്നുള്ള സ്ട്രക്ചർ മേളത്തെ നില കാണുക. അത് ഇവിടെ നല്ല ഭംഗിയായിട്ട് സിറ്റിംഗ് ഏരിയ ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫുള്ളായിട്ട് കൊറേ ആള് കൂടിയാലും ഇവിടെ നല്ല രസമായിട്ട് ആരൊക്കെയാണ് അതിലേക്ക് കയറുന്ന നമുക്ക് നോക്കി അറിയാൻ പറ്റുമോട്ടോ. നീണ്ട് നിവർന്ന് കിടക്കുകയാണ് നമ്മുടെ വരാന്ത. മുകളിലത്തെ നിലയിലെ വരാന്ത ഇങ്ങനെ കിടക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഓരോ കസേരകൾ, ഒരു രാജാവിന്റെ ഒരു പീഠം എന്നൊക്കെ പറയുന്ന പോലെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു കുഞ്ഞപ്പനുണ്ട്. കുഞ്ഞപ്പൻ എന്ന് പറയുമ്പോ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ. ഈ കുഞ്ഞപ്പൻ ഏതാ വേഷം? ഒരു റോബോട്ടാണ്. സാറ് നല്ല കണ്ടുപിടുത്തങ്ങളുടെ ആളാണ്. സാറ് കണ്ടുപിടിച്ചോണ്ടിരിക്കുന്ന ഒരു റോബോട്ടിന്റെ പണിപ്പരിയിലാണ്. ഇത് ഫുള്ള് വർക്ക് ചെയ്തെന്നാല് നമ്മള് ആൾക്കാരെ എടുത്തു വന്നാല് അതിന് ഫുള്ള് ഡീറ്റെയിൽ, പിന്നെ നിങ്ങൾ അവിടെ ഫ്രണ്ടിൽ നിന്നാല് അതിന്റെ ഫുള്ള് ഡീറ്റെയിൽ ഇത് പറയും. ഓ, നമ്മുടെ കംപ്ലീറ്റ് സാധനങ്ങളും പറയും. ആ, നിങ്ങൾ ഫേസ്ബുക്കിൽ ലിങ്ക് ആണെങ്കിൽ നിങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അപ്ഡേഷൻ. പിന്നെ അത് വേറെ എന്താ ഉപയോഗിക്കുന്നത്, നമുക്ക് ഏത് ഭാഷകളും കൈകാര്യം. നമ്മളിപ്പോൾ സ്കൂളുകളിൽ, ഇപ്പം ഞാനത് സ്കൂളുകളിലേക്ക് ആക്കണം എന്നാണ് വിചാരിക്കുന്നത്. സ്കൂളുകളെന്ന് വെച്ചാൽ ബുക്ക്സ്, ഇപ്പോൾ ഒരു ഇംഗ്ലീഷ് ബുക്ക് കൊടുത്താൽ ഇംഗ്ലീഷ് ബുക്ക് ഇതിൻ്റെ കയ്യിൽ വെച്ചുകൊടുക്കുക, ഫുള്ള് മലയാളം ഇത് പറഞ്ഞുതരും. എന്തിനുണ്ട് മലയാളം പറഞ്ഞു. ഇപ്പം മലയാളം കൊടുത്താൽ ഇംഗ്ലീഷ് പറഞ്ഞുതരും, ഹിന്ദി കൊടുത്താൽ മലയാളം പറഞ്ഞു, ഏത് ഭാഷകളിലും കൺവേർട്ട് ചെയ്തിട്ട് മൂപ്പര്. അപ്പൊ ഇതിനി എത്ര നാൾ കൂടെ എടുക്കുന്ന പണി കഴിഞ്ഞ് പുറത്തിറങ്ങാൻ? ഇതൊരു 2-3 മാസം കൊണ്ട് ഫുൾ വേർഷൻ പുറത്തിറക്കും. സോഫ്റ്റ്വെയറിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹാർഡ്വെയറിന്റെ ഒരു നിറയെ വയറുകളൊക്കെ ആയിട്ട് ഇപ്പൊ ഇരിപ്പുണ്ട്. പക്ഷെ നമ്മൾ ഇനി വരുമ്പോൾ, നമ്മളിനി വരുന്നുണ്ടെങ്കിൽ, ഇനി വരുമ്പോൾ കാണുന്നത് നമ്മളെ തന്നെ തിരിച്ചറിയാൻ പറ്റുന്ന ഒരു യന്ത്ര മനുഷ്യനെയായിരിക്കും. പറയുന്ന ഒരു യന്ത്ര മനുഷ്യനാണ് കാണാൻ പോകുന്നത്. ഇതിന്റെ ഒരു പൈപ്പ് ഇതുള്ളത്, പിന്നെ വെള്ളം, സാനിറ്റൈസർ ഇതെല്ലാം ഫ്രണ്ട് പോയി കഴിഞ്ഞാല് കയ്യിൽ സാനിറ്റൈസ്, അതിനാ ഇത് ഈ മോട്ടർ വെച്ചിട്ട്. എന്നിപ്പോ നമ്മൾ ഫ്രണ്ടിൽ പോയി കഴിഞ്ഞാല് പറയൂ കൊറോണയാണ്, കൈ വാഷിയാണെന്ന് പറയും. ഇപ്പൊ കയ്യില് വെള്ളം തരും. അതിന് വേണ്ടിയിട്ടുള്ള ഒരു, പിന്നെ അത്യാവശ്യം വർക്ക്ഔട്ടുകൾ ആയിട്ട് ഇവിടെ ഒരു യന്ത്രമുണ്ട്. നിറയെ സ്ഥലം ഉള്ളത് കൊണ്ട് മുകളിൽ നിറയെ സ്പേസ് ഉണ്ട്. 3 ബെഡ്റൂം വീടാണെങ്കിലും ഇവിടെ എത്ര ആൾക്കാർ വന്നാലും അവർക്കെല്ലാം അക്കോമഡേറ്റ് ചെയ്യുന്ന രീതിയിൽ മുകളിലെ നില സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മള് മറ്റൊരു സ്പെഷ്യൽ, അതായത് ഈ വീടിന്റെ ഏറ്റവും എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു പാർട്ടിലോട്ടാണ് നമ്മള് പോകുന്നത്. ഈ വാതിൽ കാണുമ്പോൾ ഒരു അമ്പലത്തിലോട്ടോ അല്ലെങ്കിൽ എന്താ ക്ഷേത്രത്തിലോട്ടോ അല്ലെങ്കിൽ ഒരു പൂജാമുറിയിലോട്ടൊക്കെ തുറക്കാൻ പോലെ തോന്നുമെങ്കിലും തുറക്കൂ, പറയാൻ പറ്റും. ഇത് ഈ വീട്ടിലെ തിയേറ്ററാണ്. ഈ വീട് ഒരു തിയേറ്റർ കൊണ്ട് സമ്പന്നമാണ് കേട്ടോ. അത്യാവശ്യം ഒരു 10-20 പേർക്കൊക്കെ ഇരുന്ന് കാണാം. 15 പേർക്കുള്ള സീറ്റിംഗ് ഉണ്ട്, പ്ലസ് എത്ര പേർക്ക് വേണേലും ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. ടെറസ് സീറ്റ് ടെറസ് ടിക്കറ്റിൽ ഇരിക്കാനുള്ള ഉണ്ട്, ബാൽക്കണി ഉണ്ട് അത്യാവശ്യം അല്ലേ. അതെ അതെ, എല്ലാ സെറ്റപ്പും ഉണ്ട്. ഒരു ഗംഭീര തിയേറ്റർ. ഗംഭീര തിയേറ്റർ എന്ന് പറയാൻ കിട്ടുന്ന ഫീലിംഗ്. ഈ കൊറോണ കാലത്ത് തിയേറ്റർ മിസ് ചെയ്യുന്ന ആളുകൾക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ടിക്കറ്റ് എടുത്ത് സിനിമ കാണിക്കുമായിരിക്കും ചിലപ്പോൾ. പ്രൈം റിലീസ് ഒക്കെ ഇവിടെ കാണാറുണ്ടല്ലേ. റിലീസിംഗ് സിനിമ, അത് റിലീസിംഗ് സെന്റർ കൂടെയാണ് കേട്ടോ. സിനിമകളൊക്കെ ഇവിടെ ഫാമിലി ആയിട്ട് കാണാറുണ്ടല്ലേ. ആഹാ, യെസ്. അപ്പം
ഇവർക്ക് ഒരിക്കലും തിയേറ്ററിന്റെ ഒരു എന്താ പറയാ ആംബിയൻസ് മിസ് ചെയ്യില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ എല്ലാരും ഒ ടി ടി റിലീസും കൂടെ ആയതുകൊണ്ട് നല്ല സുഖമായി തോന്നുന്നു അല്ലേ. പുതിയ ഇറങ്ങിയ സിനിമകളൊക്കെ ഇവിടെ ഇരുന്ന് എല്ലാവർക്കും ഫാമിലി ആയിട്ട് തിയേറ്ററിൽ പോയ ഫീലിൽ കാണാം. എല്ലാ ആഴ്ചയിലും സിനിമ കാണാൻ തിയേറ്ററിൽ പോയി സിനിമ കണ്ടിരുന്ന ആളുകൾക്ക് വേണമെങ്കിൽ കുറഞ്ഞ ചെലവിൽ വീട്ടിലൊരു തിയേറ്റർ ഒക്കെ സെറ്റ് ചെയ്യാവുന്നതാണല്ലോ. അത്യാവശ്യം സിനിമകളിലെ ഇന്റർവെൽ സമയത്തൊക്കെ പുറത്തു പോവുകയാണ് അല്ലെങ്കിൽ മൂത്രമൊഴിക്കാൻ പുറത്തു പോകുന്ന ആളുണ്ടാവില്ലോ, അവർക്ക് വേണ്ടിട്ടുള്ള സെറ്റപ്പ് ആണ് കേട്ടോ. മൂത്രമൊഴിക്കാൻ പറ്റത്തില്ല. ഇവിടുന്ന് നേരെ പോകുമ്പോ കാണുന്നതിനെ അറിയോ, വാ ആ സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങി വന്നാൽ നേരെ നമ്മുടെ നടുമുറ്റത്തിന്റെ അങ്ങോട്ടാണ് പോകുന്നത്. ഈ ഗ്ലാസ് കട്ടിയുള്ളതാണോ? കട്ടിയുള്ളതാണ്. ഇങ്ങനെ കയറി നടക്കാം. അയ്യോ കയറി നടക്കാവോ എന്റെ അമ്മേ, എനിക്ക് പേടിയാ. ഗ്ലാസ് ബ്രിഡ്ജ് അതുപോലെ അല്ലേ, താഴെയുള്ളതുമായിട്ട് നല്ല ബന്ധം ഉണ്ടാവും. പിന്നെ എനിക്ക് പറയാനുള്ളത് അറിയാം, ഇപ്പൊ സിനിമയൊക്കെ കണ്ട് കൊച്ചേരി സെന്റിയൊക്കെ അടിച്ചിരിക്കുവാണെങ്കിൽ നല്ല മഴയൊക്കെ പെയ്യുന്ന സമയമാണെങ്കിൽ വന്ന് ഇന്ന് മഴയൊക്കെ കൊണ്ട് നാക്കെടുത്ത് വളച്ചില്ല, അന്നേരത്തേക്ക് മഴ തുടങ്ങി. ഒരു മിനിറ്റ് സൗരമേ, ക്യാമറ എടുത്ത് വെക്കടാ. അയ്യോ നമ്മുടെ ക്യാമറ പുറത്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ നമ്മളിങ്ങനെ ഇരുന്നിട്ട് ചെയർ വെച്ചിട്ട് ടേബിൾ വെച്ചിട്ട് ചായയെല്ലാം കുടിക്കാം. അത് ശരി, ഓപ്പൺ എയറിൽ ഒരു വീട്ടിൽ കിട്ടാവുന്നതിന്റെ അങ്ങേയറ്റം സൗകര്യത്തോടു കൂടിയാണ് ചെയ്തിരിക്കുന്നത്. ഒരു സ്ഥലവും മിസ്സാക്കിയിട്ടില്ല അല്ലേ. വാ നടുമുട്ടത്ത് വെള്ളം കിട്ടി നിർത്തേക്കാണെങ്കിൽ ഇവിടെ വന്നൊരു ഓടി വന്നൊരു യശോദ എന്ന് പറഞ്ഞൊരു ചാട്ടമൊക്കെ ചാടാൻ പറ്റിയ സ്ഥലം കേട്ടോ. വീണ്ടും നമ്മൾ തിയേറ്ററിന്റെ ഉള്ളിലേക്ക് തിരികെ കയറി. എ സി ആണ് കേട്ടോ തിയേറ്റർ, നല്ല ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. അവിടെ ഇരിപ്പിടത്തു നിന്ന് ഫ്രണ്ട് സീറ്റിൽ നിന്ന് നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. തിയേറ്റർ ആംബിയൻസ് ഇത്ര വലിയൊരു തിയേറ്റർ ഞാൻ വീടുകളിൽ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. കൊള്ളാം, സൈഡൊക്കെ കർട്ടൻ വെച്ച് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. ഒന്നാം തരം ഒരു ഗംഭീര തിയേറ്റർ, ഒന്നും പറയാനില്ല. ചെറിയ പാർട്ടികളൊക്കെ വേണമെങ്കിൽ നടത്താം അല്ലേ, ബർത്ത്ഡേ ഫംഗ്ഷൻസ് ഒക്കെ നടത്താൻ പറ്റും. വേറെ ഇത് ചെറിയൊരു പ്ലാറ്റ്ഫോം ആണ്, ഈ പ്ലാറ്റ്ഫോമിൽ കേക്ക് മുറി എല്ലാ പരിപാടികളൊക്കെ നടത്താം. അയ്യോ ഇത് ശരിക്കും പറഞ്ഞ ഒരു വലിയൊരു സ്പേസ് ആണ്. ഇത് കമ്പാരിറ്റീവ്ലി ഒരു വീട്ടിൽ വെക്കാവുന്നതിനേക്കാളും വലിയൊരു സ്പേസിലാണ് വെച്ചിരിക്കുന്നത്. ഇനി വേണമെങ്കിൽ ഇന്ന് സീറ്റിംഗ് കപ്പാസിറ്റി കൂട്ടാന്നുള്ള വേറൊരു കാര്യമാണ് കേട്ടോ. നല്ലൊരു മഴയൊക്കെ ഇതാ ഇതുപോലെ പെയ്യുമ്പം ഇവിടെ വന്നിട്ട് ഈ കയ്യാലെ ചാരി ഇരുന്നിട്ട് അങ്ങോട്ട് നോക്കാനൊക്കെ എന്ത് രസമായിരിക്കും അറിയാം. എക്സ്പീരിയൻസ് ഒരു ചായ, നല്ല രസമുള്ള ആംബിയൻസ് കേട്ടോ, അടിപൊളി. പിന്നെ വേറൊരു കാര്യമുണ്ടല്ലോ, ഇവിടെ ചെയ്തിരിക്കുന്ന ഇത് മൊത്തം കരിങ്കല്ലാണ് കേട്ടോ. അതെ, ഞാൻ ആദ്യം ഗ്രാനൈറ്റോ മാർബിളോ ആണെന്നാണ് വിചാരിച്ചത്, പക്ഷെ ഇത് മൊത്തം കരിങ്കല്ലാണ് അല്ലേ. ഈ വീട്ടിലുള്ളവർ തേക്കാറില്ല, ഈ വീട്ടിലും തേപ്പ് കുറവാണ്. ബെഡ്റൂമുകളിൽ മാത്രമേ ഭിത്തിയൊക്കെ തേച്ചെടുത്തിട്ടുള്ളൂ. വളരെ കുറഞ്ഞ അളവ് മാത്രമേ സിമെന്റ് ഉപയോഗിച്ചിട്ടുള്ളൂ, ബാക്കി എല്ലാം കല്ലാണ്, വെട്ടുകല്ല് പിന്നെ സ്റ്റോൺ കരിങ്കല്ല് ഇത് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ അല്ലേ. അതെ, ബെഡ്റൂമുകളും കിച്ചണും മാത്രമേ. അത് മാത്രമല്ല ഈ പില്ലറുകളല്ലേ, ഈ ഓരോ പില്ലറുകളും കരിങ്കല്ലാണ് അല്ലേ. ആ ഞാൻ അതിൽ ഫിനിഷിംഗിലുണ്ട്, ഈ കരിങ്കല്ലാണെന്ന് പറഞ്ഞാൽ നല്ലൊരു പോളിഷ് ചെയ്ത് അല്ലേ. പിഞ്ചു മേലോട്ട് ഇറങ്ങി അങ്ങോട്ട് പോയി നോക്കൂ, നല്ലൊരു ഏരിയ. ഞാൻ കോടതി കയറ്റിയിരിക്കുന്നു, പിഞ്ചു പ്രതിക്കൂട്ടിലായി. അത് കൊള്ളാം കേട്ടോ, രസം. അത്യാവശ്യം കോടതി ഷൂട്ടിങ്ങിനൊക്കെ വേണമെങ്കിൽ ഇവിടെ ഉപയോഗിക്കാം. അതെ, അവിടെ കേറി ഞാൻ അപ്പുറത്ത് കേറിയിരിക്കാം. ജഡ്ജി വേണമെങ്കിൽ വാഷിംഗ് മെഷീൻ വരെയിരിക്കട്ടെ അല്ലേ. പകക്കാഴ്ചകൾക്ക് ശേഷം നമ്മൾ പുറത്തുടങ്ങി. പുറത്തുടങ്ങിയപ്പോൾ തന്നെ ഒരുപാട് കാഴ്ചകൾ കാണിക്കാറുണ്ട്. ഇവിടുത്തെ ചെടികൾ, ആ ചെടികൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ചെടികൾ സാധാരണ ചെടികളാണ്, പക്ഷെ ആ ചെടികൾക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ആളില്ലാത്ത സമയത്തും വെള്ളം നനയ്ക്കാനുള്ള സംവിധാനം ഉണ്ടെന്ന് പറഞ്ഞു, അതെങ്ങനെയാണ്? നമുക്ക് ഈ വീട്ടിൽ ആരും ഇല്ലെങ്കിലും ഇവിടെ ചെടികൾ ഓട്ടോമാറ്റിക്കായിട്ട് നനയ്ക്കാൻ പറ്റുന്ന പറയാം, അതെങ്ങനെ പരിപാടി? അത് ഒരു പ്രോഗ്രാം ചെയ്തൊരു ഡിവൈസ് ആണ്, അത് നമ്മൾ മോട്ടോറുമായിട്ട് കണക്ട് ചെയ്ത് വെക്കും. അപ്പൊ അതില് നമുക്ക് മോട്ടോർ ഓൺ എന്നൊരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാല് ഈ ചെടിയിലേക്ക് വെള്ളം തന്നെ. ഇതോട്ടോ വീടിന്റെ പുറം കാഴ്ച എന്ന് പറയുമ്പോൾ ഏകദേശം ഇങ്ങനെ വരും. ഇങ്ങനെ അമ്പലത്തിന്റെ ഒക്കെ സ്ട്രക്ചർ അല്ലേ, നമ്മുടെ പണ്ട് ഈ അമ്പല ബിൽഡിങ്ങുകളിലൊക്കെ ഇങ്ങനെ ഒരു ചരിച്ച ഇത് ആ രീതിയിൽ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ട്രഡീഷണൽ, പക്ക ട്രഡീഷണൽ വീട്, സിമെന്റ് ഒന്നും അധികം ഉപയോഗിച്ചിട്ടില്ല, നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. മുറ്റത്തും വെട്ടുകല്ലുകളാണ് പാകിയിരിക്കുന്നത്. വെട്ടുകല്ലുകൾക്കിടയിലൂടെ ആർട്ടിഫിഷ്യൽ പുല്ല് വെച്ചിട്ടുണ്ട്, ഒറിജിനൽ പുല്ല് വെച്ചിട്ടില്ല, അത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട് അല്ലേ. ഇത് മൂന്ന് കല്ലാണ്, ഇപ്പോൾ വെട്ടുകല്ലിന് കൂടി ഉണ്ട്, ഇതേപോലെ ഇത് കടപ്പ കടപ്പ കല്ലത്
ഇത് വെള്ള കാര്യങ്ങൾ മോൾഡ് വെച്ചതിന്റെ പിന്നെ ഇത് ഫിനിഷ് ആയിട്ടുള്ള മോഡൽ. വാ, ചുരുക്കത്തിൽ ഈ വീടിന് നല്ല ഭാരമുണ്ട്, എല്ലാം വെട്ടുകല്ലുകളും കല്ലുകളൊക്കെ ആയതുകൊണ്ട് തന്നെ. പിന്നെ ഇതാ മുറ്റത്തെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഒരു ഊഞ്ഞാല്, മരക്കൊമ്പിന്റെ ഒരു ഡിസൈൻ. എന്താണ് ഇപ്പൊ നമുക്ക് കുളത്തിൽ ചാടാൻ പോണെന്നുണ്ടെങ്കിൽ ഇതാ വീടിന്റെ നടുമുറ്റത്ത് സൗകര്യമുണ്ട്. ഇൻ കേസ് ഒരു ഡെസ്റ്റിനേഷൻ പോലെ നമുക്ക് മഴ നനയാനുണ്ടെങ്കിൽ ആ വീടിന് നടുമുറ്റത്തിന്റെ മേളിൽ ഗ്ലാസ് ഇട്ടിട്ട് അവിടെ സൗകര്യമുണ്ട്. സിനിമ തിയേറ്ററിൽ പോകണമെന്നുണ്ടെങ്കിൽ ആ തിയേറ്റർ ഉണ്ടാകും. അതുപോലെ പാർക്കിൽ പോകണം തോന്നിയിട്ടുണ്ടെങ്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ വീടിന്റെ. ഒരു എത്ര സെന്റ് ഉണ്ട് സാർ ഈ വീട് പ്ലോട്ട്? ഈ പ്ലോട്ട് 50 സെന്റാണ്. ഈ 50 സെന്റിൽ സാറ് ഒരുക്കിയിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് ചോദിച്ചാൽ നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടില്ലേ. ഇത് പൈപ്പാണോ? എന്റെ അമ്മേ, ഇതെങ്ങനെ ഇങ്ങോട്ട് തിരിക്കാ? ആ വെള്ളം വെള്ളം വരുന്നുണ്ട്, വെള്ളം വരുന്നുണ്ട്. എനിക്ക് മറ്റേ മരമനുഷ്യന്മാരെയൊക്കെ ഓർമ്മ വരുന്നു. ഇത് കൊള്ളാം കേട്ടോ, ഇത് പൈപ്പാണെന്ന് മറ്റേ അതുണ്ടത്തിൽ പറയത്തില്ല കേട്ടോ. കൊള്ളാം. ഇനി പടിപ്പുര എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പടിപ്പുരേന്റെ അവിടെയും ഇരിപ്പിടങ്ങളുണ്ട് കേട്ടോ, ഇരുവശങ്ങളിലും ഇരിപ്പിടങ്ങൾ നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. കയറി ഒന്ന് ഒളിച്ചിരിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്, ആരെങ്കിലും വരുമ്പോൾ തലക്കടിക്കാനൊക്കെ ആയിട്ട്. വീടിന്റെ ഒരു വശത്തായിട്ട് മേലോട്ടൊരു സ്റ്റെപ്പ് ഉണ്ട്, ഇത് മെറ്റലാണ്. കാണുമ്പോൾ ഫിനിഷിംഗ് ആണെങ്കിൽ മെറ്റലാണ്. ഇത് നേരെ തിയേറ്ററിലോട്ടുള്ളതോ അല്ലേ? ബാൽക്കണി ഔട്ട്സൈഡേഴ്സ് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ എൻ കേസ് ഒരു ഷോ ഒക്കെ കാണിക്കണെങ്കിൽ അടിപൊളി എൻട്രിയാണ്. ഇത് ശരിക്കും വുഡനിൽ ചെയ്യുന്നതിലും പുറത്തായതുകൊണ്ടാണോ സാർ മെറ്റൽ ചൂസ് ചെയ്തത്? കാരണം ഈ ജനലിന്റെ സൺഷെയ്ഡ് ആണ് ഈ വീടിന്റെ പുറമേയുള്ള ഭംഗി ഭയങ്കര എടുക്കുന്നത്. ത്രെഡ് ചെയ്ത് വെച്ച് പുരികം പോലും. പിന്നെ ഈ വീടിന്റെ വാതിലിന് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. വാതിലിന്റെ പൂട്ട് എന്ന് പറഞ്ഞ ഫിംഗർ പ്രിന്റ് ലോക്ക് ആണ് കേട്ടോ, അതായത് മാഷിന്റെ ഫിംഗർ വെച്ചിട്ടാണ് ലോക്ക് ചെയ്തിരിക്കുന്നത് അല്ലേ? ആ ഓക്കെ. പുറത്തുനിന്ന് ചുമ്മാ ഒന്ന് കേറാണെന്ന് പറഞ്ഞു ഫിംഗർ വെച്ചാലേ ഇവിടെ തുറന്ന് കിട്ടുള്ളൂ. അത് സാറിന്റെ അല്ലേ? അടിപൊളി. ഇതപ്പോ നമ്മള് പറഞ്ഞല്ലോ ഈ വീട്ടിലെ ഇവര് കൂട്ടുകുടുംബമായിട്ടാണ് താമസിക്കുന്നത്, അതിനനുസരിച്ചുള്ള സ്പേസും ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പൊ നമുക്ക് വീട്ടുകാരെയും കൂടെ പരിചയപ്പെടണം. യെസ് സാർ, പരിചയപ്പെട്ടിക്കോളൂ. നമ്മുടെ ആദ്യമേ അച്ഛൻ സാറാണ്, റിട്ടയർഡ് മാഷാണ്. ഇടയ്ക്ക് ചോട്ടയിരിപ്പുണ്ടല്ലോ. അനുജന്റെ മകനാണ് ആര്യൻ. നടുക്കിരിക്കുന്ന സാറിന്റെ മകൻ, എന്റെ മകനാണ് ഗോവർദ്ധൻ. ഗോവർദ്ധൻ അനിയന്റെ ഫാമിലി സിനോഷേട്ടല്ലേ? സിനോഷേട്ടൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ്. ഓക്കേ. വൈഫ്? ഹൗസ് വൈഫ്. പേര്? അനില. ഓക്കെ. സാറിന്റെ വൈഫ് ഇല്ല, അതാണ് സാറിന്റെ വൈഫിനെ കാണിക്കാത്തത്. ചേച്ചി ചേച്ചിട്ട് വീട്ടിൽ പോയിരിക്കുന്നതാണ്. അപ്പൊ ചേച്ചിക്ക് ഒരു ഹായ്. നിങ്ങൾ എത്ര മക്കളാണ് ആകെ? ഇന്നത്തെ കാലത്ത് അപ്പം ഇത്രയേറെ സൗകര്യങ്ങൾ നിറഞ്ഞ ഒരുപാട് സൗകര്യങ്ങളും സന്തോഷവുമുള്ള ഒരു സ്വപ്ന സൗഹൃദത്തിലാണ് നമ്മൾ ഇന്നിപ്പോൾ ഉള്ളത്. ഒരുപാട് സന്തോഷമുണ്ട്. അപൂർവങ്ങൾ അപൂർവമാണ് ഇന്നത്തെ കാലത്തൊക്കെ പുതിയൊരു കൂട്ടുകുടുംബമൊക്കെ ഉണ്ടാവുന്ന പറയുന്നത്. കുടുംബാംഗങ്ങൾ എല്ലാവരും ഒരുമിച്ച്. ഞങ്ങൾ ഈ വീടിന്റെ ഫോട്ടോ കണ്ടപ്പോ, പക്ഷെ ഇവിടെ നേരിട്ട് വന്നു കണ്ടപ്പോ പിടിച്ചതിനേക്കാൾ വലുത് മാളത്തിനൊക്കെ പറയില്ലേ? നമ്മള് ഫോട്ടോ കണ്ടപ്പോ കണ്ട ഒരു ഇതല്ല, അതിനും ഒത്തിരിയേറെ കൗതുകങ്ങളാണ് ഈ വീട് നമുക്ക് വേണ്ടി ഒളിപ്പിച്ചു വെച്ചിരുന്നത്. ഇതുവരെ മറ്റൊരു വീട്ടിൽ കാണാത്ത ഒരുപാട് പ്രത്യേകത ഈ വീട്ടിൽ കാണാൻ കഴിഞ്ഞു. ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പൊ അത്യാവശ്യം എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, വീട് സംബന്ധമായിട്ടുള്ള സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ രാകേഷ് സാറിനെ വിളിക്കാം. രാകേഷ് സാറിന്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്ത വീടാണ്, അപ്പൊ അതിന്റെ എല്ലാ ബെനിഫിറ്റും ഈ വീടിനുണ്ട് അല്ലേ സാറേ? നല്ല നല്ല അറിവ് ഉണ്ടാവും സ്വാഭാവികമായിട്ടും. സാറിന്റെ നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും നിങ്ങൾക്ക് വീടിന് ഈ വീടിനെ സംബന്ധിച്ച് എന്ത് സംശയങ്ങളും ഉണ്ടെങ്കിലും സാറിനെ വിളിച്ചിരിക്കാൻ സാർ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു അപ്പം അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള വേറൊരു എപ്പിസോഡായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ഷെയർ ചെയ്യട്ടോ. അപ്പൊ എല്ലാവർക്കും എല്ലാവരും ബൈ കൊടുത്തേ. ബൈ.